നമസ്കാരം. ന്യൂസ് ഗ്ലോബ് ടി വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മഞ്ജു വാര്യർ നല്ല ഒരു നടിയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിനുമൊക്കെ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ച ആളാണ്. അതുപോലെ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയ്ക്ക് ദേശീയ ചലച്ചിത്ര ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയ ആളാണ്. അതിലൊക്കെ ഉപരി നല്ലൊരു ആക്ട്രസ്സാണ്, നല്ല മലയാള തനിമയുള്ള ഒരു ഡാൻസറാണ്. ഇതൊക്കെ അറിയാവുന്ന ഒരുപാട് ആരാധകർ മഞ്ജുവിനുണ്ട്. പക്ഷേ ഈ മഞ്ജുവിനെ അവരെ വെച്ച് മുതലെടുക്കുന്ന ഒരുപാട് പരസ്യ കമ്പനികൾ, അതിന് നിന്നുകൊടുത്ത മഞ്ജുവാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം കാണിച്ചത്. ഈ പരസ്യങ്ങളൊക്കെ മോഡലായിട്ട് നിൽക്കുന്നതും അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ ഇതിലൊരു വലിയ ചതി ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റിയ സിനിമാ നടന്മാരും നടികളും സ്പോർട്സ് സ്റ്റാറുകളെയും ഒക്കെയാണല്ലോ ഈ പരസ്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നവർ മോഡലുകളായി. ബാക്കിയുള്ള മോഡലുകളെയൊക്കെ വെച്ച് പരസ്യം ചെയ്യുന്നതിലും ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നതും ഇവരുടെയൊക്കെ പരസ്യമായിരിക്കാം. മഞ്ജു വാര്യർ വന്ന് കിച്ചൺ ഡ്രഷർ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് അത് വാങ്ങാൻ തോന്നും. ചില സ്ത്രീകളെങ്കിലും പറയും, നമ്മുടെ മഞ്ജു വാര്യരൊക്കെ ഉപയോഗിക്കുന്നതല്ലേ നല്ലതായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മഞ്ജു വാര്യർ തന്നെ അറിയേണ്ടത് തന്നെ മോഡലാക്കി പരസ്യം ചെയ്യുന്ന കിച്ചൺ ഡ്രഷേഴ്സ് എന്ന ആ കറി പൗഡർ കമ്പനിയുടെ കറി പൗഡറുകളിൽ മായം കലർന്നിട്ടുണ്ട്. മനുഷ്യൻ്റെ നാഡീവ്യൂഹത്തെയും മനുഷ്യൻ്റെ വൃക്കകളെയും ക്യാൻസർ വരെ വരുന്ന അസുഖങ്ങൾക്കുള്ള മാരക വിഷമാണ് ഈ കറി പൗഡറിലുള്ളത്. അത് കിച്ചൺ ഡ്രഷർ മാത്രമല്ല, ഇനിയും വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്. അങ്ങനെ കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഇത് കണ്ടെത്തിയിട്ടും ഇതുവരെയും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇത് കണ്ടിട്ട് നാളുകളായി. ഇപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളുമൊക്കെ ഇത് പുറത്തു കൊണ്ടുവന്നപ്പോൾ സർക്കാർ പറയുന്നു, ഇനി മുതൽ എല്ലാ ജില്ലകളിലും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ചെക്കപ്പ് നടത്തും. ഈ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ വന്ന് ചെക്കിംഗ് നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. പാവപ്പെട്ടവൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന രണ്ട് നാരങ്ങാമുട്ടായിയോ അല്ലെങ്കിൽ വല്ല അച്ചാറിൻ്റെ വാക്കോ, ഇതിലൊക്കെയാണ് അവരുടെ നോട്ടം. കാരണം അവിടെ കയറുമ്പോഴേ സംതിങ് മേടിക്കാൻ പറ്റും ചില ആളുകൾക്ക്, എല്ലാവരും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഈ കൈക്കൂലിയുടെ കൂത്തരങ്ങുള്ള ഒരു കേന്ദ്രമാണ് ഈ ഭക്ഷ്യസുരക്ഷാ വിഭാഗം. അവിടെ കയറും, അവിടുന്ന് കിട്ടുന്ന ചില്ലറ മേടിക്കും. പക്ഷേ ഇതേപോലുള്ള കോർപ്പറേറ്റ് ഭീമന്മാരെ തൊടൂല. മഞ്ജു വാര്യരെ മോഡലാക്കി പരസ്യം ചെയ്യുന്ന കിച്ചൺ ട്രഷേഴ്സ് എന്ന് പറയുന്ന കറി പൗഡർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാ കടകളിലും ലുലു മാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ അലമാരിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരെ പടവുമുണ്ട്, ഇങ്ങനെ സാമ്പാറൊക്കെ കോരി കുടിക്കുന്നതും സ്പൂണ് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നതും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതൊക്കെ വെച്ച് ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ പറ്റിക്കുന്നു. എന്നിട്ട് ഇവിടുത്തെ ഒരു മുഖ്യധാര മാധ്യമങ്ങൾ പോലും ഇതിനെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. കാരണം എന്താ, അവർക്ക് വർഷം തോറും കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങളാണ് കൊടുക്കുന്നത്. പത്രങ്ങളിലായാലും ചാനലുകളിലായാലുമൊക്കെ ഈ സാറാസിനും കിച്ചൺ ഡ്രഷറിനും നിറപറയ്ക്കുമൊക്കെ ഈസ്റ്റേറ്റ് ഇവരെല്ലാം ഉണ്ട് ഈ കൂട്ടത്തിൽ. ഈ വമ്പൻ കമ്പനികളെ നമ്മൾ പറയുന്ന ഇവരെല്ലാവരും ഉണ്ട് ഈ കമ്പനികളിൽ. ഇവരെയൊക്കെ ഈ രാഷ്ട്രീയക്കാർ ഇലക്ഷനൊക്കെ വരുമ്പോൾ കോടികൾ വാങ്ങാനായി സമീപിക്കുന്നത് ഇങ്ങനെയുള്ള കോർപ്പറേറ്റ് ഭീമന്മാരെയാണ്. അതുകൊണ്ട് ഈ വിഷം ആർക്ക് കലക്കി കൊടുത്താലും അവർക്കൊരു പ്രശ്നമല്ല, സ്വന്തമായും ഇരുന്ന് കഴിച്ചോളൂ. വിഷമല്ലേ, കാശ് കിട്ടുന്നതല്ലേ, കഴിച്ചോളൂ. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു, കൂടത്തായിയിൽ ജോളി ചെയ്തതിനേക്കാളിലും മാരകമായ വിഷമാണ് കലക്കി കൊടുക്കുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജോളി രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ചെറിയ അളവിൽ വിഷം കലർത്തി സ്വന്തക്കാരായ നാലോ അഞ്ചോ പേരെ മാത്രമേ കൊന്നിട്ടുള്ളൂ. ഇത് മലയാളികളായ മലയാളികൾ മുഴുവൻ, ഈ കറിക്ക് മസാലകൾ ഉപയോഗിക്കുന്ന ആളുകൾ മുഴുവൻ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉള്ളൊരു നാട് കേരളമാണ്. എന്നിട്ട്
ഒരു പ്രമുഖ മലയാള ദിനപത്രത്തിൻ്റെ ഒരു ചാനലിൻ്റെ കേരള ചാനലിലും അതിലും മഞ്ജു വാര്യരാണ്. എന്തിന്? അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ. ക്യാൻസറിനെതിരെ പോരാടുന്നു മഞ്ജു വാര്യർ. വളരെ വലിയ പരസ്യമാണ്. അതിന് ഒരു വലിയ ഫംഗ്ഷനൊക്കെ നടത്തും. അന്നും മഞ്ജു വാര്യർ ചെല്ലും. മഞ്ജു വാര്യർ അറിയേണ്ടത്, ഈ ക്യാൻസർ ഉണ്ടാക്കുന്ന മരുന്ന് നിങ്ങൾ പരസ്യം ചെയ്യുന്ന, നിങ്ങൾ മോഡലായി നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്ന ആ കിച്ചൺ ട്രഷേഴ്സ് എന്ന് പറയുന്ന ആ കമ്പനിയുടെ ആ പ്രൊഡക്റ്റുകളിൽ മാരക വിഷം അടങ്ങിയിരിക്കുന്നു എന്ന് കണ്ടെത്തിയത് ഞങ്ങളാരുമല്ല, കേരളത്തിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗമാണ്. ജനങ്ങളെ മിസ്ലീഡ് ചെയ്യിക്കുന്നതിന് ഇതിനെതിരെ കേസെടുക്കാനും വകുപ്പുണ്ട് മഞ്ജു. മഞ്ജു വാര്യർ അറിയേണ്ടത്, ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ 2006 സെക്ഷൻ 53 പ്രകാരം ജനങ്ങളെ മിസ്ലീഡ് ചെയ്യുന്ന പരസ്യങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങൾ അകത്ത് കിടക്കേണ്ടി വരും. 2009 കൺസ്യൂമർ ആക്റ്റിലും നിങ്ങൾക്കെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ട് മഞ്ജു വാര്യർ. ഇത് കേരളത്തിലെ ജനങ്ങൾ അങ്ങ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ മാത്രം വിചാരിച്ചാൽ മതി. ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ മലയാളികൾ ജീവിക്കുന്നു അവർ മാത്രം വിചാരിച്ചാൽ മതി, 50 കേസ് നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ ജന്മത്ത് മഞ്ജു വാര്യർ പിന്നെ പരസ്യം ചെയ്യാൻ പോവില്ല. നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് തൃപ്തിയായെങ്കിൽ മാത്രം. നിങ്ങൾ അഭിനയിക്കുന്നതിന് മുമ്പ് നിങ്ങളെപ്പോലൊരു സെലിബ്രിറ്റി ഇങ്ങനെ പരസ്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് തെറ്റിദ്ധരിച്ച് ആളുകൾ വാങ്ങിക്കഴിക്കുന്നത് വിഷമാണെന്ന് അറിഞ്ഞാലെങ്കിലും പൊതുജനങ്ങളോട് മഞ്ജു വാര്യർ മാപ്പ് ചോദിക്കാൻ തയ്യാറാകണം. നിങ്ങൾക്ക് വ്യക്തിത്വമുണ്ടെങ്കിൽ നിങ്ങളത് ആ മാപ്പ് ചോദിക്കണം. നിങ്ങൾ പറയണം ജനങ്ങളോട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാനിത് അറിഞ്ഞിരുന്നില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിത് ചെയ്യില്ല എന്ന് മഞ്ജു വാര്യർ പറയണം. മഞ്ജു വാര്യർ ഇത് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ മഞ്ജു വാര്യർ നിങ്ങൾക്ക് മഹാകഷ്ടമാണ് വരാൻ പോകുന്നത്. കേസുകൾ ഒരുപാട് വരാം, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരാം, സംസ്ഥാനം വിട്ടുപോലും നിങ്ങൾക്ക് കേസുകൾ വരാം. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതേപോലെയുള്ള പരസ്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. കിച്ചൺ ട്രഷൽ പറഞ്ഞിരിക്കുന്നു, അടുക്കളയിൽ മനസമാധാനമില്ല. ഇനി മനസമാധാനം ഉണ്ടാകണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ കിച്ചൺ ട്രഷറിൻ്റെ പൊടി എത്തിരി എടുത്തിടൂ. സാമ്പാർ നന്നാവും, രസം നന്നാവും, ചിക്കൻ കറി നന്നാവും. അപ്പോൾ നന്നാവുമ്പോൾ എല്ലാവർക്കും മനസമാധാനം കിട്ടും എന്നാണ് മഞ്ജു പറയുന്നത്. പക്ഷേ ആ കുടുംബത്തിൻ്റെ മൊത്തം, ആ നാടിൻ്റെ മൊത്തം മനസമാധാനം പോയിരിക്കുകയാണ് മഞ്ജു. ആ നാട്ടിൽ ആർക്കും ഇപ്പോൾ മനസമാധാനമില്ല, കാരണം ഈ വേടിച്ച് മെട്ടി വിഴുകുന്നത് മുഴുവൻ ഈ വിഷമാണല്ലോ. നമ്മുടെ നാഡീവ്യൂഹത്തെയും കിഡ്നിയെയും ഒക്കെ ബാധിക്കുന്ന അസുഖങ്ങൾ വരാവുന്ന മാരക വിഷങ്ങളടങ്ങിയ ഈ കറി പൗഡറുകൾ, അതുപോലെ ക്യാൻസർ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മാരക വിഷം, ഇതൊക്കെ മലയാളികളായ മലയാളികൾക്ക്, നിങ്ങളെ സ്നേഹിക്കുന്ന മലയാളികൾക്ക്, നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്ന മലയാളികൾക്ക് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ വരുന്ന വാക്കുകൾ കൊണ്ട് അത് മലയാളിയുടെ ഇടയിൽ ഒരു അംഗീകാരമുണ്ടായെങ്കിൽ ആ അംഗീകാരത്തിന് നിങ്ങൾ മാപ്പ് പറയണം മഞ്ജു വാര്യർ. അതാണ് അന്തസ്സോടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം.